എൻ്റെ പേര് ആയാപറമ്പ് രാമചന്ദ്രൻ. ഏതാണ്ട് 1979 മുതൽ പായിപ്പാട് ജലോത്സവ സമിതിയുടെ പല ഉത്തരവാദിത്തപ്പെട്ട ഭാഗങ്ങളും വഹിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് എൻ്റെ അത്രയും ദീർഘനാൾ പായിപ്പാട് ജലോത്സവ സമിതിയിൽ സെക്രട്ടറിയായിട്ട് നിന്നിട്ടുള്ള ഒരാളില്ല എന്ന് തന്നെ പറയാം. ഏതാണ്ട് 10 വർഷക്കാലം പല തവണകളായി പായിപ്പാട് ജലോത്സവത്തിൻ്റെ സെക്രട്ടറി ആയിരിക്കുവാനും നിരവധി തവണ സമിതിയുടെ വൈസ് ചെയർമാനായിരിക്കുവാനും വൈസ് ചെയർമാനായിരിക്കുന്നു എന്ന് പറയുമ്പോൾ സമിതിയുടെ ചെയർമാൻ ആലപ്പുഴ RDO ആയിരുന്നു, പിന്നീട് ഇപ്പോൾ ചെങ്ങന്നൂർ RDO ആണ്. അപ്പോൾ ഔദ്യോഗിക ഭാരവാഹിത്വം ഒഴിച്ചാൽ ജനപ്രതിനിധികളുടെ ഭാഗത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ജലോത്സവയുടെ ഭാഗം തന്നെയാണ് വൈസ് ചെയർമാൻ എന്ന് പറയുന്നത്, സെക്രട്ടറി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ റേസ് കമ്മിറ്റി കൺവീനർ, റിസപ്ഷൻ കമ്മിറ്റി കൺവീനർ, പബ്ലിസിറ്റി കമ്മിറ്റി കൺവീനർ തുടങ്ങി ഈ പായിപ്പാട് ജലോത്സവത്തിൻ്റെ വിവിധ മേഖലകളിലെ സ്ഥാനങ്ങൾ വഹിച്ചുകൊണ്ട് ജലോത്സവത്തിന് മോടി കൂട്ടുന്നതിന് എന്നാൽ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുവാൻ കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, പായിപ്പാട് ജലോത്സവ സമിതി എന്ന് പറയുമ്പോൾ കാർത്തികപ്പള്ളി താലൂക്കിൻ്റെ വടക്കേ അറ്റത്തുള്ള ചെറുതന, വിയ്യപുരം എന്നീ 2 പഞ്ചായത്തുകളിലായി 8 ചുണ്ടൻവള്ളങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഒരു ജലോത്സവ സമിതിയാണ്. ഈ 8 ചുണ്ടൻവള്ളങ്ങളും പായിപ്പാട് ജലോത്സവ സമിതിയിലെ അംഗങ്ങളായിട്ടാണ് നമ്മൾ കണക്കാക്കപ്പെടുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചുണ്ടൻവള്ളമാണ് ആയാപറമ്പ് വലിയ ദിവാഞ്ചി എന്ന് പറയുന്നത്. വളരെ പ്രധാനപ്പെട്ട ചുണ്ടൻവള്ളം എന്ന് ഞാൻ എടുത്തു പറഞ്ഞത്, ഇന്ന് ഈ ചുണ്ടൻവള്ളത്തിനൊന്നും പഴക്കമുള്ള മറ്റൊരു ചുണ്ടൻവള്ളവും ഈ സംസ്ഥാനത്ത് ഇല്ല എന്ന് തന്നെ പറയാൻ കഴിയും. ഏതാണ്ട് 66 വർഷത്തെ പഴക്കമുണ്ട്. മാത്രമല്ല, വള്ളം ഇറങ്ങിയ കാലം മുതൽ തന്നെ മത്സരം ഉണ്ടായിരുന്ന കാലത്തും ഇല്ലാതിരുന്ന കാലത്തും ഒക്കെ തന്നെ വലിയ ദിവാഞ്ചിക്ക് അതിൻ്റേതായ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. അതിലുപരിയായി എന്തുകൊണ്ട് ഈ വലിയ ദിവാഞ്ചി എന്ന് ചുണ്ടൻവള്ളത്തിന് പേരിട്ടു എന്ന് ചോദിച്ചാൽ, ആലപ്പുഴ പട്ടണത്തിന് രൂപം കൊടുത്ത ഈ തിരുവിതാംകൂറിൻ്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് ഉയരുന്ന രീതിയിൽ ആലപ്പുഴയെ മാറ്റിയെടുക്കുവാൻ കഴിഞ്ഞ രാജാ കേശവദാസൻ്റെ സ്മരണയായിട്ടാണ് നമ്മൾ ഈ വലിയ ദിവാഞ്ചി എന്ന ചുണ്ടൻവള്ളത്തിന് പേര് നാമകരണം ചെയ്തിട്ടുള്ളത്. ഇത് ഈ അത്ര പ്രസിദ്ധമായ അല്ലെങ്കിൽ പാരമ്പര്യമുള്ള ചരിത്രപരമായ പ്രാധാന്യമുള്ള ഒരു ചുണ്ടൻവള്ളമാണ് ആയാപറമ്പ് വലിയ ദിവാഞ്ചി എന്ന് പറയുവാനാണ് ഞാൻ ഈ സന്ദർഭം വിനിയോഗിക്കുന്നത്. ഈ ചുണ്ടൻവള്ളത്തിന് പ്രസിഡൻ്റായിരിക്കുന്നു എന്ന് പറയുന്നത്, ഇതുപോലെ ചുണ്ടൻവള്ളം ഈ പ്രദേശത്തുണ്ട് എന്ന് പറയുന്നത് തന്നെ ഈ നാട്ടിലെ ആളുകളെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമാണ്. പ്രസിഡൻ്റായിരിക്കുന്നു എന്ന് പറയുന്നത് എനിക്കും വ്യക്തിപരമായി വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഈ ചുണ്ടൻവള്ളത്തിൻ്റെ ഇപ്പോഴത്തെ ഉടമസ്ഥാവകാശം 622 നമ്പർ ആയാപറമ്പ് വടക്ക് NSS കരയോഗത്തിനാണ്. കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് തികച്ചും ആകസ്മികമായി ഈ ബോട്ട് റേസ് കേരള എന്ന് പറയുന്ന ഒരു സംഘടനയ്ക്ക് രൂപം കൊടുക്കുവാനുള്ള അവസരം ഉണ്ടായത്. ഇന്ന് അത് 1 വർഷം പൂർത്തീകരിക്കുകയാണ്. ഈ ബോട്ട് റേസ് കേരള കൊണ്ട് ഞങ്ങൾ പ്രധാനമായി ഉദ്ദേശിക്കുന്നത് കേരളത്തിലുള്ള ജലോത്സവങ്ങളെ പരിപോഷിപ്പിക്കുക എന്നുള്ളതാണ്. ഇന്ന് നിരവധി ജലോത്സവങ്ങൾ കേരളത്തിൻ്റെ തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം വരെ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ജലോത്സവത്തെ കായികളെ അംഗീകരിക്കേണ്ട കാലം കഴിഞ്ഞു പോയിരിക്കുകയാണ്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിലും ജനങ്ങളുടെ ഇടയിലും ഒക്കെ തന്നെ ജലോത്സവങ്ങൾക്ക് കൂടുതൽ പ്രാമുഖ്യം കൊടുക്കുന്നതിനും അതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് ജനങ്ങളെ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ലക്ഷ്യം. ഈ ബോട്ട് റേസ് കേരള എന്ന് പറയുന്ന സംഘടന അത് ഇൻ്റർനെറ്റിൽ കൂടിയും മറ്റുമൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ട് കേരളത്തിൽ നിന്ന് മാത്രമല്ല ലോകം മുഴുവൻ ജലോത്സവത്തിന് അതിൻ്റെ ഖ്യാതി നിലനിർത്തുകയും അതോടൊപ്പം തന്നെ ഈ ചുണ്ടൻവള്ളങ്ങളുടെ പ്രാധാന്യം ഒട്ടും കുറയാത്ത രീതിയിൽ ലോകം മുഴുവൻ അറിയുകയും ചെയ്യത്തക്ക രീതിയിൽ ഇത് വളർത്തിയെടുക്കുന്നത് എന്നുള്ള ഞങ്ങളുടെ ഒരു തീവ്ര ശ്രമമാണ് ഈ ബോട്ട് റേസ് കേരള എന്ന് പറയുന്ന സംഘടനയെ കൂടി ഞങ്ങൾ നടത്തിക്കൊണ്ടുവരുന്നത്. ഇതിലേക്ക് ജലോത്സവത്തെ സ്നേഹിക്കുകയും ജലോത്സവത്തെ ആത്മാർത്ഥമായി ആരാധിക്കുകയും ചെയ്യുന്ന എല്ലാവരും തന്നെ ഈ ബോട്ട് റേസ് കേരളയിൽ അംഗങ്ങളാകുകയും വേണ്ട പ്രചോദനം ഇതിന് കൊടുക്കുകയും ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ 1 വർഷം നമ്മുടെ തീവ്രമായ പരിശ്രമത്തിൻ്റെ ഫലമായി വിജയകരമായി 1 വർഷം പൂർത്തിയാക്കുവാൻ ബോട്ട് റേസ് കേരളയ്ക്ക് കഴിഞ്ഞു എന്നുള്ളത് തികച്ചും അഭിനന്ദനാർഹമാണ്. തുടർന്നും ബഹുജനങ്ങളുടെ സഹായത്തോടും സഹകരണത്തോടും കൂടി ഈ ബോട്ട് റേസ് കേരള വളർന്ന് മുന്നോട്ട് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ്.